അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വേദനാജനകമായ രോഗങ്ങളിൽ ഒന്നായ ലോകത്തിലെ ഏറ്റവും പേടിപ്പിക്കുന്ന പദങ്ങളിൽ ഒന്നാണ് ക്യാൻസർ. ഗ്രീക്ക് ഭാഷയിൽ ഞണ്ട് എന്നർത്ഥം വരുന്ന കാർസിനോമ എന്ന പദത്തിൽ നിന്നുമാണ് ക്യാൻസർ എന്ന പദം ഉത്ഭവിച്ചത്. കാർന്നു തിന്നുന്ന വ്രണങ്ങളെ സൂചിപ്പിക്കുകയാണ് ഈ പദം ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവും അനേകം കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഈ കോശങ്ങളുടെ അമിതവും നിയന്ത്രണിതവുമായ വിഭജനമാണ് അർബുദം അഥവാ ക്യാൻസർ എന്ന് നമുക്ക് ഏറ്റവും ലളിതമായി പറയാം. അനിയന്ത്രിതമായ കോശ വളർച്ചാ വ്യതിയാനത്തിന് കാരണം ആ കോശത്തിലെ ഡി എൻ എയിൽ ഉണ്ടാകുന്ന തകരാറുകളാണ്. ക്യാൻസർ കോശങ്ങൾ പെറ്റുപെരുകി ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവ രക്തത്തിൽ കലരുന്നു. പിന്നീട് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും രക്തത്തിലൂടെയും ലിംഫിലൂടെയും എത്തിച്ചേരുകയും അവിടെയെല്ലാം രോഗം വ്യാപിക്കുകയും ചെയ്യുന്നു. ക്യാൻസർ ഏകദേശം 100 അസുഖങ്ങൾക്ക് പൊതുവായി പറയുന്ന പേരാണ് എന്നുകൂടി നാം ഓർക്കണം. ഇതിൽ വളരെ മാരകമായ തലച്ചോറിനെ ബാധിക്കുന്ന ബ്രെയിൻ ട്യൂമർ മുതൽ വളരെ വേഗത്തിൽ സുഖപ്പെടുത്താൻ കഴിയുന്ന തൊലിയുടെ ക്യാൻസർ വരെ ഉൾപ്പെടുന്നു. ഈ ഭീതിതമായ രോഗത്തിന് കാരണമാകുന്ന ചില ജീവിതശൈലികൾ പരിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അവ ഇന്ന് ശാസ്ത്രം തെളിയിക്കുകയും ചെയ്തു. പുകവലി, മദ്യപാനം, മറ്റു ലഹരികളുടെ ഉപയോഗം, വ്യഭിചാരം, അനിയന്ത്രിതവും ജൈവവുമല്ലാത്ത ഭക്ഷണം എന്നിവയാണ് ഖുർആനിൽ പറഞ്ഞത്. ജീവിതശൈലിയും പ്രകൃതി സാഹചര്യങ്ങളും ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ നിർണായകമായ സ്ഥാനം വഹിക്കുന്ന ഘടകങ്ങളാണ് എന്ന് ശാസ്ത്രവും അനുഭവങ്ങളും വെളിപ്പെടുത്തുന്നു. പുകവലി, അമിതഭാരം, വ്യായാമമില്ലായ്മ, മദ്യം, വായുമലിനീകരണം, അനിയന്ത്രിതമായ ഭക്ഷണശീലങ്ങൾ തുടങ്ങിയവ ക്യാൻസർ രോഗമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളായതുകൊണ്ട് ഇവയിൽ നിന്ന് അകന്നു നിൽക്കുന്നതിലൂടെ ക്യാൻസർ പിടികൂടാനുള്ള സാധ്യത കുറയുന്നു. പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതും ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ സഹായകമാകുന്നവയാണ്. എന്നാൽ ഇന്ന് ലഭിക്കുന്ന കീടനാശിനി അടിച്ച പച്ചക്കറികളും പഴങ്ങളും ഈ ഗണത്തിൽ വരുന്നതല്ല. ഇസ്ലാം സംവരിച്ചിട്ടുള്ള ആരോഗ്യ പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്നതിലൂടെ ക്യാൻസർ പോലത്തെ മാരകങ്ങളായ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനാകും. അള്ളാഹു സുബ്ഹാനഹു വതാല നമുക്ക് എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശിഫ നൽകട്ടെ. ഇതുപോലുള്ള മാരക രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.